ഫ്രണ്ട്സ്, ഞാനിപ്പോൾ മാൽദീവ്സിലാണ്. നിങ്ങൾക്കൊരു സൂപ്പർ കാഴ്ച കാണിച്ചു തരാം. നമുക്ക് ഈ കടലിൽ ഇളകി കിടക്കുക രസമുള്ള കാര്യമാണ്. അത് പ്രത്യേകിച്ച് ഒരു ലൈറ്റ് ബ്ലൂ കളറിലെ കടലാവുമ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം, നിങ്ങൾ നോക്കി. ഈ സമയത്തൊക്കെ ബോട്ടുകളിൽ നമുക്ക് ഒരു ഐലൻഡിൽ നിന്ന് മറ്റൊരു ഐലൻഡിലേക്ക് പോകേണ്ടിയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു റോളർ കോസ്റ്റർ കയറുന്ന പോലെയാണ്. ഒരു തിരയുടെ മുകളിലേക്ക് കയറി വരുമ്പം അതിൻ്റെ പുറകെ വലിയൊരു കുഴിയായിട്ട് നമുക്ക് തോന്നും. അതുകൊണ്ട് ബോട്ടിൽ കഴിവതും പുറകിലാണ് ഇരിക്കുന്നത്. ഫ്രണ്ടിലൊക്കെ എന്നാൽ ശരിക്കും നമുക്ക് ആ അടി ഫീൽ ചെയ്യാൻ പറ്റും. പക്ഷെ ഇത് കാണാൻ നല്ല രസമാണ്. നമ്മുടെ നാട്ടിലെ പോലെ ഈ ഡാർക്ക് ബ്ലൂ അല്ല. ഈ ഐലൻഡ്സുകളിലൊക്കെ എന്ന് പറയുമ്പോഴേക്കും അതിൻ്റെ ആ ഒരു തീരങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ പൊതുവേ ഈ ലൈറ്റ് ബ്ലൂ കളറാണ്. കാണാൻ ഭയങ്കര സുന്ദരമാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് എടുത്ത് ചാടാൻ തോന്നുന്നുണ്ട്. പക്ഷേ നീന്തലൊന്നും അത്രയ്ക്ക് വശമില്ലാത്തതുകൊണ്ട് എടുത്ത് ചാടി കഴിഞ്ഞാൽ അതവിടെ തീർന്നു. ബട്ട് ഇറ്റ്സ് റിയലി ബ്യൂട്ടിഫുൾ ആൻഡ് ദിസ് ഇസ് നോട്ട് എ ഷാലോ വാട്ടർ. ഇത് നല്ല ആഴമുണ്ട്. ഇവിടുന്ന് ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ തീരുമാനമാവും. അതുകൊണ്ട് ഇതിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുക, ഇതിൻ്റെ കാറ്റ് ആസ്വദിക്കുക, ഈ ഒരു സായാഹ്ന സൂര്യൻ അസ്തമിച്ചതിന് ശേഷമുള്ള നിമിഷങ്ങൾ മാക്സിമം എൻജോയ് ചെയ്യുക. ബൈ ബൈ.